ഹായ്, വെൽക്കം ടു ടേസ്റ്റ് ആൻഡ് ട്രെൻഡ്. ഞാൻ 4 മണിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ റജബ് മാസത്തിൽ നോമ്പൊക്കെ എടുക്കുന്നവർക്ക് നോമ്പ് തുറന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓപ്ഷനായ ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് ഞാൻ വേവിച്ചെടുത്ത പൊട്ടറ്റോ ആണ് കേട്ടോ. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലവറും 1 ടീസ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മയോണൈസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, ഞാനൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. മയോണൈസിൽ ഉപ്പ് ചേർക്കണ്ടല്ലോ ഓൾറെഡി നമ്മൾ, അതിനനുസരിച്ച് ബാക്കിയുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എഗ്ലെസ് മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം. വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മയോണൈസാണ് കേട്ടോ. അത് നല്ല ക്രീമിയാണ്. ഈ ഒരു പരുവാണ് വേണ്ടത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് നീട്ടിയെടുക്കണം കേട്ടോ. നമുക്ക് ഇനി ഒത്തിരി ലൂസായി തോന്നുകയാണെങ്കിൽ കുറച്ച് 1 ടീസ്പൂൺ പൊടി ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കയ്യിൽ കുറച്ച് എണ്ണ തൂത്തിട്ടാണ് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ആവും, കോൺഫ്ലവർ ആണല്ലോ. അധികം പൊക്കാവുമ്പോൾ അതിൻ്റെ ആകമൊക്കെ വെന്ത് കിട്ടാൻ പാടാണ് കേട്ടോ. പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് വെറുതെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം 1 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ ബ്രെഡ് ക്രംസാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്തെടുക്കാം. അതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയല്ലേ. ടേസ്റ്റ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.